സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം റോഡുകളുടെ മഴക്കാലപൂർവ്വ അറ്റകുറ്റപ്പണി മുടങ്ങി. 2200 കോടി രൂപയാണ് കരാറുകാർക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക. ഇനി ടെൻഡർ വിളിച്ചാലും പണി ഏറ്റെടുക്കില്ലെന്നാണ് കരാറുകാരുടെ തീരുമാനം. മഴയെത്തും മുമ്പേ റോഡിൽ കുഴി കണ്ടു തുടങ്ങി. ഈ മഴക്കാലവും അതിനുശേഷവും നമ്മുടെ റോഡിലൂടെ നടുപൊടിയാതെ യാത്ര ചെയ്യാനാകുമോ എന്ന് കണ്ടറിയണം. മഴക്കാലത്തിന് മുമ്പുള്ള അറ്റകുറ്റപ്പണി ഈ മാസം ആദ്യം തുടങ്ങേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം ചെയ്ത പണിയുടെ കാശ് പോലും കരാറുകാർക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ തവണ റോഡുകൾ മിനുക്കിയത് 68 കോടിക്ക്. ഇതടക്കം കിട്ടാനുള്ള 2400 കോടിയുടെ കുടിശ്ശികയിൽ ഇതുവരെ കൊടുത്തത് 270 കോടി മാത്രം. സർക്കാരിന്റെ ധന മാനേജ്മെന്റ് അമ്പെ പരാജയപ്പെട്ടു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ലോ കുടിശ്ശിക. 1.5 വർഷം കൊണ്ട് അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടുകളാണ് ഈ കുടിശ്ശികയായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. കരാറുകാർ എല്ലാ പണിയും നിർത്തിവെച്ചിട്ട് 6 മാസമായി. ടെൻഡർ നടപടികൾ പൂർത്തിയാകാൻ 1 മാസത്തോളം വേണം. മഴക്കാലപൂർവ്വ അറ്റകുറ്റപ്പണി തീരാനും വേണം 1 മാസം. മെയ് അവസാനമോ ജൂൺ ആദ്യമോ മഴയെത്തും. അതായത് മഴ വരും മുമ്പേ ഒന്നും നടക്കില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും റോഡ് പണി നീളാനുള്ള ഒരു കാരണമായി പറയുന്നുണ്ടെങ്കിലും പണമില്ലെന്നുള്ള കാര്യം ധനവകുപ്പും പൊതുമരാമത്ത് വകുപ്പും ഒരുപോലെ സമ്മതിക്കുന്നു. തിരുവനന്തപുരത്തു നിന്നും KG കമലേഷ്, ഏഷ്യാനെറ്റ് ന്യൂസ്.